യങ്സ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യമായിരിക്കും എഴുന്നേൽക്കുമ്പോഴും നടക്കുമ്പോഴും മുട്ടുമടക്കുമ്പോഴൊക്കെ കാൽമുട്ടിൽ നിന്ന് കേൾക്കുന്ന ഒരു പൊട്ടുന്ന സൗണ്ട്. ഇത് പലരും പേടിക്കാറുണ്ട്, പക്ഷെ എല്ലാ സൗണ്ട്സും നമുക്കങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത്തരത്തിൽ കാൽമുട്ടിൽ നിന്ന് വരുന്ന സൗണ്ടുകളെ നമ്മൾ പറയുന്ന പേരാണ് ക്രെപ്പിറ്റസ്. ഇത് പലർക്കും അനുഭവപ്പെടാറുണ്ട്. ഇത്തരത്തിൽ സൗണ്ട് വരുന്നത് കൊണ്ട് മാത്രം നിങ്ങളുടെ കാൽമുട്ടിന് പ്രശ്നമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. വേദന ഉണ്ടോ ഇല്ലയോ എന്നതിലാണ് കാര്യം. വേദനയില്ലാതെ മുട്ടിൽ നിന്ന് വരുന്ന ഇത്രയും ശബ്ദങ്ങൾക്ക് സാധാരണയായി ചില കാരണങ്ങളുണ്ട്. നമ്മുടെ ജോയിനിൽ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഒരു ദ്രാവകമുണ്ട്. അതിൽ ഫോം ചെയ്യുന്ന ചെറിയ ഗ്യാസ് ബബിൾസ് പൊട്ടുന്ന സൗണ്ട്സ് ആണ് പലപ്പോഴും നമ്മൾ കേൾക്കുന്നത്. നമ്മുടെ ജോയിന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ടെൻഡൻസ്, ലിഗമെന്റ്സ് ഇതൊക്കെ എല്ലിന് മുകളിലൂടെ തെന്നി മാറുമ്പോഴും ഈ സൗണ്ട്സ് കേൾക്കാം. പ്രായവും ഒരു ഫാക്ടറാണ്. ഈ ശബ്ദത്തോടൊപ്പം വേദന, നീര്, പിടുത്തം, അതുമല്ലെങ്കിൽ ഉളുക്ക് പോലെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. മുട്ടിന്റെ ജോയിന്റ് സർഫസുകളെ പൊതിഞ്ഞു കാണുന്ന കാർട്ടിലേജിന് തേയ്മാനം വരുന്നതാവാം, അല്ലെങ്കിൽ മെനിസ്കസ് ടയർ ആവാം. അതുമല്ലെങ്കിൽ മുട്ടിന്റെ ഇൻഫ്ലമേഷൻ കാരണമുള്ള തേയ്മാനം, അതായത് ആർത്രൈറ്റിസും ആവാം. വേദനയോട് കൂടിയ ശബ്ദമാണ് കേൾക്കുന്നതെങ്കിൽ കൺസൾട്ട് ചെയ്യാൻ ശ്രമിക്കുക.